കണ്ടില്ലേ ഒരു കുളം, കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു രസമുണ്ട് കേട്ടോ. ഈ ഉച്ച സമയമാണ്, വെയിലുണ്ടെങ്കിലും ഒരു പ്രത്യേക തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. ഇതിനൊക്കെ എന്തൊക്കെയോ ഐതിഹ്യമൊക്കെ ഉള്ളൊരു പാറയാണിത്. ഈ അമ്പലമൊക്കെ മലനടയെന്നാണ് പറയുന്നത് ഈ ഒരു ഏരിയക്ക്. ഇവിടെയും ഒരു കാവ് കണക്കുണ്ട്, ഇതോ അവിടെയും ഉണ്ട് ആ ഒരു പാറയുടെ ഭാഗത്ത്. നമുക്കിനി ആ ഒരു പാറയുടെ ഭാഗത്തൂടെ ഒന്ന് പോയി നോക്കാം. വരുന്നവർ ഒരു കുപ്പി വെള്ളവും വാങ്ങിച്ചുകൊണ്ട് വരണം. ഇതൊക്കെ മണ്ടേ കയറി ദാഹിക്കുമ്പോൾ നിങ്ങൾക്ക് കുടിക്കാൻ പിന്നെ ഇവിടെയെങ്കിലും വേറെ കടയൊന്നുമില്ല. അവിടെയൊക്കെ ഒരുപാട് മലകളുണ്ട്. കാഴ്ച അടിപൊളി.